നമസ്കാരം എല്ലാവരെയും റൂബിക്സ് ക്യൂബിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് കൂടി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ചാനലിൽ റൂബിക്സ് ക്യൂബിൻ്റെ വീഡിയോ ഇട്ടത് ഏകദേശം 3 ക്യൂബുകളുടെ വീഡിയോ ആണ് നമ്മളിട്ടത്. ആദ്യം ഇട്ടത് 3x3 ആയിരുന്നു. അതിൻ്റെ ഫസ്റ്റ് പാർട്ട് ഏകദേശം 700,000 ആളുകളും രണ്ടാമത്തെ പാർട്ട് ഇപ്പോൾ 500,000 ആളുകൾ കണ്ടിട്ടുണ്ട്. 99.9% ആളുകളും അതിനെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങളാണ് പറഞ്ഞത്. അൽഗരിതം ഒന്നും കൂടാതെ, അൽഗരിതം അങ്ങനെ മനഃപ്പാടമാക്കി പഠിക്കാതെ വളരെ ഈസി ആയിട്ട് ഫോളോ ചെയ്യുന്ന ചില സ്റ്റെപ്പുകൾ ഉൾപ്പെടുത്തിയായിരുന്നു അത് നമ്മൾ പഠിപ്പിച്ചത്. അപ്പോൾ അൽഗരിതം പഠിപ്പിക്കുന്ന മറ്റ് വീഡിയോസ് കണ്ടിട്ട് പഠിക്കാൻ സാധിക്കാത്ത ധാരാളം ആളുകൾ ഈ ചാനലിൽ വീഡിയോ കണ്ട് പഠിച്ചു എന്ന് കേട്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. പിന്നീട് നമ്മൾ 2x2 ചെയ്തിട്ടുണ്ട്, 4x4 ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാം വളരെ നല്ല അഭിപ്രായങ്ങൾ പറയുന്ന എല്ലാവർക്കും അതിൻ്റെ ഒരു നന്ദി അറിയിക്കുകയാണ് ആദ്യം തന്നെ. നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം നോക്കുകയാണെങ്കിൽ ഏകദേശം 78,000 ആണ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്. ചാനലിൻ്റെ അനലിറ്റിക്സ് നോക്കുമ്പോൾ അതിൽ തന്നെ 10,000 ആളുകൾ റൂബിക്സ് ക്യൂബ് വീഡിയോ മാത്രം കണ്ട് സബ്സ്ക്രൈബ് ചെയ്തതാണ്. അപ്പോൾ ഈ ചാനലിൽ +2 ഡിഗ്രി തലത്തിലുള്ള ക്ലാസ്സുകളാണ് മെയിനായിട്ടും ഇടുന്നതെന്ന് നിങ്ങൾക്കറിയാം. ഒരു പക്ഷേ റൂബിക്സ് ക്യൂബ് വീഡിയോ മാത്രം കാണുന്ന ആളുകൾ അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ആ കണ്ട ആളുകളുടെ എണ്ണം വെച്ച് നോക്കുമ്പോൾ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം അല്പം അതിൽ കുറഞ്ഞിരിക്കുന്നത്. എങ്കിൽ പോലും 10,000 ആളുകൾ ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് വളരെ സന്തോഷവും നൽകുന്ന കാര്യമാണ്. എല്ലാവർക്കും ഈ കാര്യത്തിൽ ഒരു നന്ദി പറയുകയാണ്. ഈ വീഡിയോ കാണുന്ന ആളുകളും റൂബിക്സ് ക്യൂബ് മാത്രം താല്പര്യമുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. നോട്ടിഫിക്കേഷൻ ബട്ടൺ അമർത്തണമെന്ന് ഞാൻ പ്രത്യേകം പറയുന്നില്ല, എങ്കിൽ പോലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു മോട്ടിവേഷൻ തന്നെയായിരിക്കും. ഫൈവിൻ്റെ ക്യൂബ് ചെയ്യുമ്പോൾ നമുക്ക് സെൻറ്ററാണ് ആദ്യം സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതാണ് അതിൻ്റെ സെൻറ്ററായിട്ട് വരിക. ഇത്രയും പോർഷൻസാണ് അതിൻ്റെ സെൻറ്ററായിട്ട് വരിക. ഒരു 3x3 ഇതിനുള്ളിൽ നിങ്ങൾക്ക് കാണാവുന്ന രീതിയിൽ അതാണ് സെൻറ്റർ പോർഷനായിട്ട് നമുക്ക് ഇവിടെ എടുക്കുന്നത്. അപ്പോൾ ഇവിടെ എങ്ങനെ എടുക്കുമ്പോൾ ഇവിടെ നമുക്ക് നോക്കുക, ഇവിടെ 5 സെൻറ്റർ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ നമുക്ക് നോക്കുമ്പോൾ സാധാരണ ക്യൂബുകളിൽ ടോപ്പ് യെല്ലോ, അതിൻ്റെ ബോട്ടം സൈഡിൽ വൈറ്റ്, നമ്മുടെ ഫേസ് ചെയ്ത് ബ്ലൂ, റൈറ്റ് സൈഡിൽ റെഡും ലെഫ്റ്റ് സൈഡിൽ ഓറഞ്ചും ബാക്ക് സൈഡിൽ ഗ്രീനുമാണ് വരുന്നത് അല്ലേ. 4x4 ചെയ്തപ്പോൾ ഫിക്സഡ് ആയിട്ടൊരു സെൻറ്റർ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കളർ ഓർഡറിൽ സെറ്റ് ചെയ്യണമായിരുന്നു. എന്നാൽ 5 ക്യൂബ് ചെയ്യുമ്പോൾ സെൻറ്റർ കളർ ഫിക്സഡ് ആണ്. സെൻറ്ററിൽ ഏത് കളറാണോ അതേ കളർ തന്നെ നമുക്ക് സെറ്റ് ചെയ്താൽ മതിയാവും. ഇപ്പോൾ നമുക്കിവിടെ ബ്ലൂ എന്ന് പറയുന്നത് ഇവിടെ ഏറ്റവും സെൻറ്ററിൽ വരുന്ന ആ ഒരു പീസ് നോക്കുക, ഇത് ബ്ലൂ ആയതുകൊണ്ട് ഇത് തന്നെയാണ് ബ്ലൂവിൻ്റെ സെൻറ്ററായിട്ട് വരിക, അല്ലെങ്കിൽ ബ്ലൂ ആണ് നമുക്കിവിടെ സെറ്റ് ചെയ്യേണ്ടത്. നമ്മളിവിടെ നോക്കുക, ഇവിടെ റെഡാണ്. ഈ റെഡ് എടുക്കുമ്പോൾ ഇതിന് ചുറ്റും നമുക്ക് റെഡുകൾ സെൻറ്ററായിട്ട് ഫിക്സ് ചെയ്യണം. അപ്പോൾ നമുക്ക് സെൻറ്റർ സോൾവ് ചെയ്ത് തുടങ്ങാം. ഇതെവിടെയാണ് ആദ്യത്തെ സെൻറ്റർ, ഏത് ഭാഗമാണ് സെൻറ്റർ സോൾവ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ അത് നിങ്ങൾക്ക് ഏറ്റവും എളുപ്പമുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഏറ്റവും ആദ്യം നിങ്ങൾക്ക് ഏതാണോ ഏറ്റവും എളുപ്പത്തിൽ സോൾവ് ചെയ്യാൻ പറ്റുന്ന ഭാഗം ഏതാണോ അത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഇവിടെ നോക്കുക, ഇതിൻ്റെ സെൻറ്റർ വരേണ്ടത് ഓറഞ്ച് ആണല്ലേ. അപ്പോൾ ഈ ഓറഞ്ചിൻ്റെ അടുത്തായിട്ട് കുറച്ച് ഓറഞ്ച് കിടപ്പുണ്ട്. ഇവിടെ നമുക്ക് യെല്ലോ ആണ്, അതിൻ്റെ അടുത്തായിട്ട് 2 യെല്ലോ കിടപ്പുണ്ട്. അപ്പോൾ അങ്ങനെ കൂടുതലായിട്ട് നമുക്ക് സെൻറ്റർ സോൾവ് ചെയ്ത് കിടപ്പുണ്ടെങ്കിൽ അത് നമുക്ക് ആദ്യം സോൾവ് ചെയ്യാൻ വേണ്ടി എടുക്കാം. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം നിങ്ങൾക്കത് എളുപ്പത്തിൽ സോൾവ് ചെയ്യാവുന്നതുള്ളൂ. അപ്പോൾ ഇവിടെ നമുക്ക് ഗ്രീൻ ഓൾറെഡി ഉണ്ട്, അതിൻ്റെ അടുത്തായിട്ട് കുറച്ച് ഗ്രീനുകൾ കൂടുതൽ കിടപ്പുണ്ടല്ലേ. അങ്ങനെയാണ് നമുക്ക് ആദ്യം സോൾവ് ചെയ്യാൻ വേണ്ടി ഇതിനെടുക്കാം. അപ്പോൾ അതുകൊണ്ട് ഏത് കളറാണ് നിങ്ങൾക്ക് സൗകര്യപ്രദമായിട്ടുള്ളത്, ഏതാണോ എളുപ്പത്തിൽ സോൾവ് ചെയ്യാൻ പറ്റുന്നത് അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇവിടെ നമ്മൾ ഗ്രീൻ ആണ് സെലക്ട് ചെയ്യുക. പിന്നെ ഗ്രീന് ബാക്കി എവിടേക്കാണ് കിടക്കുന്നുള്ളത് അത് നിങ്ങൾക്ക് കൊണ്ട് തിരിച്ച് കൊണ്ടുവന്നാൽ മതി അല്ലേ. നമുക്ക് ഇവിടെ ഗ്രീൻ ഒരെണ്ണം കിടപ്പുണ്ടല്ലേ, അത് നമുക്ക് ഈ ഒരു സൈഡിലേക്ക് കൊണ്ടുവരാമല്ലോ, ഇവിടെയാണ് ഫ്രീ ആയിട്ട് കിടക്കുകയാണല്ലേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ടോപ്പൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കി ഇങ്ങോട്ട് വെച്ചതിന് ശേഷം നമുക്കത് നേരിട്ട് താഴെ ഇറക്കി വയ്ക്കാം അല്ലേ. ഇറക്കുമ്പോൾ ഓർക്കുക, ഈ രണ്ട് പീസുകൾ ഒരുമിച്ചാണ് ഇറക്കേണ്ടത്, അല്ലെങ്കിൽ ഇത് ഇതങ്ങ് വരുള്ളൂ അല്ലേ. ഈ നടുക്കത്തെ മാത്രമായിട്ട് ഇങ്ങോട്ട് ഇറക്കാൻ നമുക്ക് അല്പം ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ രണ്ടുകൂടെ ഒരുമിച്ച് നമ്മളിങ്ങോട്ട് ഇറക്കുന്നു. അപ്പോൾ ഇവിടെ ഗ്രീനിൻ്റെ നമുക്ക് ഒരെണ്ണോട് കിട്ടിക്കഴിഞ്ഞു അല്ലേ. പിന്നെ നമുക്ക് അടുത്ത ഗ്രീന് എവിടെയാണ് കിടക്കുന്നത്, അടുത്ത ഗ്രീൻ നമുക്ക് ഇവിടെ കിടപ്പുണ്ടല്ലേ. അപ്പോൾ ഇവിടെ കിടക്കുന്നത് ഇങ്ങനെ കിടപ്പുണ്ടെങ്കിൽ, ഇവിടെ കിടപ്പുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളത് ടോപ്പിലേക്ക്, ഇത് നമ്മളൊരു 3 സ്റ്റിക്കുകളായിട്ട് നമുക്ക് ഇതിനെ കണക്കാക്കാം അല്ലേ, ഈ ഒരു സെൻറ്റർ പോർഷനെ. അപ്പോൾ അതിനെ നമുക്ക് ടോപ്പിലേക്ക് നമുക്ക് ഇങ്ങനെ കൊണ്ടുവരാം, ഇങ്ങനെ തിരിച്ചിങ്ങനെ ടോപ്പിൽ കൊണ്ടു വയ്ക്കുക കേട്ടോ. അങ്ങനെ ടോപ്പിൽ കൊണ്ടു വെച്ചതിന് ശേഷം നമുക്ക് ഇതിൽ ഇവിടെ ഒരെണ്ണമായിട്ട് നിൽക്കുന്ന ഏതെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കിതിനെ ഇതിലേക്ക് കണക്ട് ചെയ്ത് താഴേക്ക് ഇറക്കാം. അപ്പോൾ നിങ്ങളത് കുറച്ച് നേരം നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ലോജിക്ക് വെച്ച് അപ്ലൈ ചെയ്ത് കുറച്ച് നേരം പ്രാക്ടീസ് കഴിഞ്ഞാൽ നിങ്ങൾക്കത് വളരെ എളുപ്പമായിട്ട് ഫീൽ ചെയ്യും. ആദ്യം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അല്പം ബുദ്ധിമുട്ടായിട്ട് തോന്നിയാലും അല്പം ഒന്ന് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം, ആദ്യം എന്താണ് ചെയ്യേണ്ടത്, ഇവിടുത്തെ സെൻറ്ററിൽ മുകളിൽ വെച്ചു, അതിനുശേഷം ഇവിടെ ഒറ്റയ്ക്ക് കിടക്കുന്ന ഏതെങ്കിലും ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഇവിടെ നമുക്ക് ഒറ്റയായിട്ട് ഈ ഒരു സ്റ്റിക്കിൽ ഒരെണ്ണമായിട്ട് ഇവിടെ ഒരു ഗ്രീൻ ഉണ്ടല്ലേ, അതിനെ നമ്മളിത് കറക്കി നമ്മുടെ റൈറ്റ് സൈഡ് ആയിട്ട് ഇങ്ങനെ വെക്കുന്നു കേട്ടോ, നേരെ നിൽക്കുന്ന രീതിയിൽ ഇങ്ങനെ വെക്കുന്നു. അതിനുശേഷം ഇത് രണ്ടുകൂടെ ഒരുമിച്ച് നമ്മൾ ഇങ്ങോട്ട് കറക്കിയിട്ട് ഇതുമായിട്ട് കണക്ട് ചെയ്ത് നമുക്ക് അതിന് രണ്ടും കൂടെ ഒരുമിച്ച് നമ്മൾ താഴെ കറക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണ് ഇതിനെ ഇറക്കേണ്ടത്. ഓക്കെ, നമുക്ക് നോക്കാം, ഇതിങ്ങോട്ട് തിരിച്ചു വെച്ചു, അതിനുശേഷം എന്താണ്, ഇതിങ്ങോട്ടാണ് വരേണ്ടത് അല്ലേ. അതിനുവേണ്ടി നമുക്ക് ടോപ്പ് ഒന്ന് ജസ്റ്റ് ഇങ്ങോട്ട് തിരിച്ചു വെച്ചതിന് ശേഷം രണ്ടും കൂടെ ഒരുമിച്ച് തന്നെ താഴോട്ട് ഇറക്കണം. അപ്പോൾ നമുക്കത് ഇവിടെ വന്നിട്ടുണ്ടല്ലേ. ഇനി നമുക്ക് എവിടെയാണ് ഗ്രീൻ കിടക്കുന്നത് നോക്കാം. ഇവിടെ നമുക്ക് ഗ്രീൻ ഇവിടെ വന്നിട്ടുണ്ട്, അത് നമുക്കൊന്ന് സെൻറ്ററിലേക്കൊന്ന്
വെക്കാം, മുകളിലായിട്ട് ഇങ്ങനെ വെക്കാം. അതിനുശേഷം ഇവിടെ നമ്മൾ കണക്ട് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഇതിനെ നമുക്ക് ഇങ്ങോട്ട് ഇറക്കാൻ പറ്റും, പക്ഷേ അന്നേരം അതിൻ്റെ കൂടെ ഒരെണ്ണം നമുക്ക് നഷ്ടപ്പെടും അല്ലേ. അപ്പോൾ അത് കുഴപ്പമില്ല, നമുക്കൊന്ന് ജസ്റ്റ് ചെയ്ത് നോക്കുന്നതിന് കുഴപ്പമില്ല. നോക്കാം, നമുക്ക് ഇങ്ങോട്ട് കയറ്റി വെച്ചു, നമ്മൾ കറക്കി ഇറക്കി വെച്ചു അല്ലേ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കത് സെൻറ്ററൊക്കെ നമുക്ക് സോൾവ് ആവുന്നുണ്ടല്ലേ. അപ്പോൾ ഈ കോർണറിലേക്ക് ഇങ്ങനെ കിട്ടുന്നതിന് കുഴപ്പമില്ല, നമുക്ക് കോർണറിലുള്ളത് പിന്നീട് അവസാനം എളുപ്പത്തിൽ നമുക്ക് താഴെ ഇറക്കാൻ സാധിക്കും. ഇനി നമുക്ക് ഈ കോർണറിൽ, അതായത് നമ്മുടെ ഈ മൂന്ന് സ്റ്റിക്കുകൾ പറഞ്ഞു, അതിൻ്റെ ഏതെങ്കിലും അറ്റത്തായിട്ട് കോർണറിലായിട്ടാണ് കിടക്കുന്നതെങ്കിൽ, ഗ്രീന് നിൽക്കുന്നതെങ്കിൽ, നമുക്കതിനെ എങ്ങനെയാണ് താഴോട്ട് കൊണ്ടുവരാം എന്നുള്ളത് നോക്കാം. അത് നമ്മൾ ചെയ്യേണ്ടത് അതിനെ നമ്മൾ ടോപ്പിലേക്ക്, അത് ടോപ്പ് സൈഡിൽ നിന്ന് കറക്കി അതിനെ ഏറ്റവും മുകളിലേക്ക് ഇങ്ങനെ നമ്മൾ കൊണ്ടുവരുന്നു. ഓക്കെ, അതിനുശേഷം നമുക്ക് താഴെ നമ്മളുള്ള ഭാഗം, അതായത് ഇവിടെയാണ് നമുക്ക് ഇത് രണ്ടെണ്ണം ഗ്രീൻ വന്നിട്ടുണ്ട്, അതിൻ്റെ ടോപ്പിൽ ഇവിടെ നമുക്ക് ആ ഗ്രീനെ കൊണ്ടുവരാവുന്നുള്ളൂ അല്ലേ. അങ്ങനെയാണെങ്കിൽ ഇവിടെ മുകളിലാണ് ഗ്രീൻ കിടക്കുന്നതെങ്കിൽ നമ്മളിവിടെ ഈ സോൾവ് ചെയ്യേണ്ട ഈ ഒരു ഭാഗത്ത് നമ്മുടെ റൈറ്റ് സൈഡിലായിട്ടാണ് ഇങ്ങോട്ടാണ് ഇതിനെ കൊണ്ടുവരേണ്ടത് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ ഇവിടെ നമുക്ക് വേക്കൻ്റ് ആയിട്ടുള്ള പൊസിഷൻ ഇതിൻ്റെ ടോപ്പ് സൈഡിലല്ലേ. നോക്കുക, നമുക്ക് താഴെ രണ്ടും ഫില്ലാണല്ലേ. ഇതിൻ്റെ വേക്കൻ്റ് ആയിട്ട് അല്ലെങ്കിൽ വരേണ്ടത് ഗ്രീൻ വരേണ്ടത് എവിടെയാണ്? ഇവിടെയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ മുകളിൽ ഭാഗത്താണ് ഗ്രീൻ വരേണ്ടത് എന്നുള്ളതുകൊണ്ട് നമ്മൾ ഇത് മുകളിൽ തന്നെ പിടിക്കണം, ലെഫ്റ്റ് സൈഡിലായിട്ട് മുകളിൽ പിടിക്കണം. ഇവിടെ എല്ലാം പിടിക്കേണ്ടത് ലെഫ്റ്റ് സൈഡായിട്ട് മുകളിൽ പിടിക്കണം. അതിനുശേഷം വേണം നമുക്കത് കറക്കിക്കൊണ്ട് അതിന് താഴെ കൊണ്ടുവരേണ്ടത് അല്ലേ. അപ്പോൾ നമുക്ക് നോക്കാം, ഇത് നോക്കാം, ഇവിടെ നോക്കിയേ, ഈ ഒരു സൈഡിൽ ഇവിടെ നമുക്ക് വേണം അതിനെ കൊണ്ടുവരാം അല്ലേ. അപ്പോൾ അങ്ങനെ കൊണ്ടുവരുമ്പോൾ നമുക്ക് ഈ ഒരു ഗ്രീനെ നമ്മൾ തിരിച്ച് ഇങ്ങനെ വെക്കേണ്ടി വരും, ഇതിൻ്റെ താഴെ സൈഡിലേക്ക്, ലെഫ്റ്റ് സൈഡിൽ തന്നെ അതിൻ്റെ താഴേക്ക് വെക്കേണ്ടി വരും. അപ്പോൾ അത് ഓർക്കണം. അപ്പോൾ നമുക്ക് ആദ്യം ആദ്യത്തെ പോലെ ഒന്ന് ചെയ്യാം. ഇവിടെ നമ്മൾ ആദ്യം ഇങ്ങനെയായിരുന്നു കണ്ടതല്ലേ, ഇവിടെയായിരുന്നു വേക്കൻ്റായിട്ടുള്ള പൊസിഷൻ, ഇത് ഗ്രീൻ നമുക്ക് ഇങ്ങനെ സെറ്റ് ചെയ്തു. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ വെച്ചത്? ഇവിടെ ടോപ്പിലാണ് നമുക്കിവിടെ ഗ്രീൻ വരേണ്ടത്, അതുകൊണ്ടാണല്ലേ. അപ്പോൾ ഇത് ലെഫ്റ്റ് സൈഡിലും ഇത് റൈറ്റ് സൈഡിലുമാണെന്നുള്ളത് മറന്നു പോകരുത്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ധാരാളം നിങ്ങൾക്ക് വരും. അപ്പോൾ അതുകൊണ്ട് ഇത് കൃത്യമായിട്ട് നിങ്ങളിങ്ങനെ പഠിച്ചു വയ്ക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, ഇങ്ങനെ പിടിച്ചതിന് ശേഷം ആദ്യം ചെയ്യേണ്ടത് ഈ രണ്ട് ഭാഗങ്ങൾ, ഇതിൻ്റെ രണ്ട് പീസുകൾ നമ്മൾ മുകളിലേക്ക് ഉയർത്തുന്നു, ഒരു തവണ മുകളിലേക്ക് ഉയർത്തുന്നു കേട്ടോ. അതിനുശേഷം നമ്മളിതിനെ കറക്കി താഴോട്ട് കൊണ്ടുവരാണ് ഇതിനെ. അപ്പോൾ അത് അപ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഇത് മുകളിലേക്ക് പോവുകയും ചെയ്യും അല്ലേ. നമുക്ക് നോക്കാം, നമ്മളൊന്ന് കറക്കി രണ്ടാമത് ഒന്നുകൂടെ തിരിച്ചു അല്ലേ. അതിനുശേഷം നമുക്കതിനെ താഴോട്ട് കൊണ്ടുവരാൻ വേണ്ടിയാണ്, അപ്പോൾ രണ്ട് തവണ തിരിച്ചാലേ ഇങ്ങോട്ട് വരുള്ളൂ. ഇത് ഇങ്ങനെയാണ് ഇരുന്നത് അല്ലേ, ഇങ്ങനെയാണ് ഇരുന്നത്. അതിന് നമ്മളൊന്ന് കറക്കി, ഇനി നമ്മൾ താഴ്ത്തിറക്കിയാൽ ഇവിടെ വരുള്ളൂ അല്ലേ. നമ്മളൊന്നുകൂടെ കറക്കുന്നു. അപ്പോൾ അത് ആ ലക്ഷ്യം മനസ്സിൽ വെച്ചുകൊണ്ട് ചെയ്താൽ മതി, അപ്പോൾ നിങ്ങൾക്ക് എളുപ്പമായിട്ട് ഫീൽ ചെയ്യും. അന്നേരം അതിൻ്റെ ശേഷം എന്ത് ചെയ്യുന്നു, ഇത് രണ്ടുകൂടെ നമ്മൾ ഒരുമിച്ച് താഴ്ത്തിറക്കുന്നു. അപ്പോൾ നമ്മൾ മുകളിലേക്ക് കയറ്റിയ രണ്ട് ഗ്രീനുകൾ ഇങ്ങോട്ട് മാറിയിരിപ്പുണ്ടല്ലേ, അത് താഴോട്ട് പിന്നെ വരില്ല. അപ്പോൾ ഇത് നമ്മൾ ഈ രണ്ട് ബീഫുകളുടെ ഒരുമിച്ച് പിടിച്ച് താഴോട്ട് കറക്കി ഇവിടെ വയ്ക്കുന്നു. ഓക്കെ, അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു രണ്ടെണ്ണം നമ്മൾ മുകളിലേക്ക് കൊണ്ടുപോയില്ലേ, അതിന് നമ്മൾ ഒന്നുകൂടെയും ഇങ്ങനെ കറക്കുന്നു. ഇങ്ങനെ കറക്കിയതിന് ശേഷം നോക്കുക, ഇവിടെ നിൽക്കുന്ന ഈ ഗ്രീന് അതിനെ നമുക്ക് മുകളിലേക്ക് ഉയർത്തുകയാണെങ്കിൽ ഇതുമായിട്ട് കണക്റ്റ് ആയില്ലേ. അങ്ങനെ കണക്ട് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരിച്ച് ഇറക്കിയാൽ മതി അല്ലേ. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ അത് നിങ്ങളുടെ മനസ്സിൽ ഓർത്തോണം, ഇതിനെ കണക്ട് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ചെയ്യുക. ഈ രണ്ട് പോർഷനോട് ഒരുമിച്ച് കറക്കി ഇങ്ങനെ വെച്ചു. അപ്പോൾ ഇത് വേറെ ലൈനിൽ നമുക്ക് കിട്ടി അല്ലേ. ഇനി എന്ത് ചെയ്താൽ മതി, നമ്മൾ തിരിച്ച് ഇങ്ങനെ വെച്ചതിന് ശേഷം അതിന് താഴോട്ട് ഇറക്കിയാൽ മതി ഒരുമിച്ച് അല്ലേ. അപ്പോൾ നമുക്ക് ഗ്രീൻ എല്ലാം കൂടി നമുക്ക് താഴോട്ട് വന്ന് കിട്ടുകയും ചെയ്യും. ഓക്കെ, മറ്റേ ഇനി നമുക്ക് ഒരു ഗ്രീൻ കൂടെ ഉള്ളൂ. അപ്പോൾ അത് ഏതെങ്കിലും ഒരു കോർണറിൽ എവിടെയെങ്കിലും കിടപ്പുണ്ടാവും അല്ലേ. നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കിത് ബാക്ക് സൈഡിലാണല്ലേ. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് തൊട്ടടുത്ത് തന്നെ കിട്ടണമെന്നില്ല. അപ്പോൾ ഇവിടെ ഒന്നും അത് ഇല്ല, അത് കിടക്കുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണല്ലേ ഈ ഒരു ഗ്രീൻ കിടക്കുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്താൽ മതി, നോക്കാം. നമുക്ക് ഇവിടെ നമുക്ക് ടോപ്പിലാണ് അത് വേക്കൻ്റ് ആയിട്ട് വരിക, അത് നമ്മളങ്ങനെ വെച്ചു. അതിനുശേഷം നേരെ ഓപ്പോസിറ്റ് തിരിച്ചതിന് ശേഷം അത് നമ്മൾ ലെഫ്റ്റ് സൈഡിൽ ഇവിടെ തന്നെ വെച്ചു അല്ലേ. ലെഫ്റ്റ് സൈഡിൽ ഇവിടെയായിട്ട് നമ്മളത് വെച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ചെയ്യാം. ഇപ്പോൾ രണ്ട് തവണ തിരിക്കണമെന്നുള്ളൂ, ഇവിടെ വരെ എത്താൻ വേണ്ടി ഇങ്ങോട്ട് എത്താൻ വേണ്ടി എത്ര തവണ തിരിക്കണോ അങ്ങോട്ട് തിരിക്കുക, അത്രമാത്രമേ ഉള്ളൂ. നമുക്കതങ്ങനെ സെറ്റ് ചെയ്ത് ഇങ്ങനെ വെച്ചതിന് ശേഷം ഇത് നമ്മൾ റൈറ്റ് സൈഡിലായിട്ട് ഇങ്ങനെയും വെച്ചു. അതിനുശേഷം ആദ്യം ചെയ്ത പോലെ തന്നെ, തൊട്ട് മുമ്പ് ചെയ്തതുപോലെ തന്നെ നമുക്ക് രണ്ട് തവണ തിരിക്കണം അല്ലേ. ഒരു തവണ തിരിച്ചില്ല, കാരണം ഇവിടെ എല്ലായിരുന്നു. ഇപ്പോൾ കിടക്കുന്ന എന്താണ്, അതിൻ്റെ അപ്പുറയാണ് കിടക്കുന്നത് അല്ലേ. അതുകൊണ്ട് നമ്മൾ ഒന്നുകൂടെ തിരിക്കുന്നു അല്ലേ, തിരിച്ചിവിടെ കൊണ്ടുവരുന്നു. അതിനുശേഷം ആദ്യം ചെയ്ത പോലെ ഇതിനെ നമ്മൾ രണ്ട് തവണ തിരിച്ച് ഇങ്ങോട്ട് വയ്ക്കുന്നു അല്ലേ. അതിനുശേഷം ഇനി രണ്ട് തവണ തിരിച്ചാലേ ഇങ്ങോട്ട് എത്തുള്ളൂ, ഇവിടെ വരെയല്ല വരേണ്ടത്. അതുകൊണ്ട് നമ്മൾ രണ്ട് ഈ ബീഫ് ഒരുമിച്ച് പിടിച്ചുകൊണ്ട് രണ്ട് തവണ തിരിച്ച് നമ്മളിവിടെ കൊണ്ടുവച്ചു അല്ലേ. അതിവിടെ വന്നിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണം, നമ്മളിവിടെ മുകളിലേക്ക് ആദ്യം തിരിച്ചു വെച്ച ഈ രണ്ടെണ്ണം അത് നമ്മൾ ജസ്റ്റ് ഒന്ന് കറക്കുന്നു അല്ലേ, ഇവിടെ വയ്ക്കുന്നു. അതിനുശേഷം നമുക്ക് ഇതിനെ നമ്മുടെ അങ്ങോട്ട് കൊണ്ടുപോകുന്നു അല്ലേ. ഇപ്പോൾ ഇത് നിങ്ങൾ താഴ്ത്തിറക്കിയപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒരു തവണ തിരിച്ചു വെച്ചാലും മതി കേട്ടോ. ഒരു തവണ തിരിച്ചു വെച്ചിട്ടാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം തിരിച്ചു കൊണ്ടുവന്നു മാത്രമേ ഉള്ളൂ. ജസ്റ്റ് ഇവിടെ ഇങ്ങനെ വെച്ചതിന് ശേഷമാണെങ്കിലും ഓക്കെയാണ്. അതിന് നമ്മളിങ്ങനെ തിരിച്ചിങ്ങോട്ട് വെച്ചതിന് ശേഷം അതൊന്ന് കറക്കിയിട്ട് നമ്മളതിനെ താഴോട്ട് കൊണ്ടുവരുന്നു അല്ലേ. ആ ഒരു ഗ്രീനിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുമ്പോൾ നമുക്ക് അവിടെ ഗ്രീൻ മുഴുവൻ സെറ്റായിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇങ്ങനെയാണ് നമുക്കതിൽ സെറ്റ് ചെയ്യുക. അപ്പോൾ വളരെ എളുപ്പമല്ലേ. നമുക്ക് ഇവിടെ ഓറഞ്ച് വന്നിട്ടുണ്ടല്ലേ. അപ്പോൾ ഓറഞ്ച് വേണമെങ്കിൽ നമുക്ക് ഓറഞ്ചിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഇവിടെ ഓറഞ്ച് കിടപ്പുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് നമ്മൾ തിരിച്ചു വയ്ക്കുക അല്ലേ. നോക്കുക, ഇവിടെ ഗ്രീൻ അതൊന്നും സംഭവിക്കുന്നില്ല, ഗ്രീനിൽ നമ്മൾ മാറ്റം വരുത്തുന്നില്ല അല്ലേ, ഗ്രീനെ തൊട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഓറഞ്ചുകൾ തിരിച്ചു വയ്ക്കാം. ഇനി ഇവിടെ രണ്ടെണ്ണം ഓറഞ്ച് വന്നിട്ടുണ്ട്.
ഇവിടെ രണ്ടെണ്ണം ഓറഞ്ച് കിടപ്പുണ്ട്, ഇവിടെ നമുക്ക് ഓറഞ്ച് വരാനുണ്ടല്ലേ, അത് വേണമെങ്കിൽ നമുക്ക് കൊണ്ടുവരാമല്ലോ. അതിനുവേണ്ടി ആദ്യം എന്ത് ചെയ്യണം, ഇതുകൊണ്ട് നേരിട്ടിറക്കി വെച്ച് കഴിഞ്ഞാൽ ഈ വന്നിരിക്കുന്ന ഓറഞ്ച് പോകും അല്ലേ. അപ്പോൾ ഈ വരാത്ത സൈഡ് നമുക്ക് ഏതാണോ വരാത്തെന്നുള്ളത് അത് നമുക്ക് അങ്ങോട്ട് വയ്ക്കാം. ഇങ്ങോട്ട് സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് ഇങ്ങോട്ട് ഇറക്കി വെച്ചാൽ മതി അല്ലേ. അപ്പോൾ നമുക്ക് ഓറഞ്ച് ഇവിടെ കുറച്ചുകൂടെ കൂടുതൽ ഐറ്റംസ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓറഞ്ച് എവിടെയാണ് കിടക്കുന്നത് നോക്കുക. ഓറഞ്ചിൻ്റെ ഇവിടെ സെൻറ്റർ പോർഷൻസ് സെൻട്രലായിട്ടൊരു ഓറഞ്ച് വന്നിട്ടുണ്ടല്ലേ. അപ്പോൾ അതൊക്കെയാണെങ്കിൽ നമുക്ക് ഈ സെൻറ്ററിൽ കിടക്കുന്നതിലൊക്കെ നമുക്ക് താഴ്ത്ത് കൊണ്ടുവരാം. അപ്പോൾ ചിലപ്പോൾ ജസ്റ്റ് ഇവിടെ വന്നിരിക്കുന്നതിലിപ്പോൾ ഒന്ന് പോയിന്നിരിക്കും, അത് കുഴപ്പമില്ല, അത് ഏതെങ്കിലും കോർണറിൽ നമുക്ക് കിട്ടും. നമുക്ക് നോക്കാം ഇത് ഇപ്പോൾ ഇതിനെ ഇങ്ങോട്ട് കണക്ട് ചെയ്ത് നമുക്ക് തിരിച്ചുകൊണ്ടുവരാം അല്ലേ. രണ്ടുകൂടെ കഴിച്ചു, അതിന് ശേഷം നമ്മൾ ഇങ്ങോട്ട് കറക്കി. ഓക്കെ, നമ്മളിതിങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിവിടെ സെൻറ്ററിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം ഇവിടെ കോർണറിലുള്ളത് നമുക്ക് ആദ്യം കൊണ്ടുവരാം അല്ലേ. സെൻറ്ററിലൊന്ന് അവിടെ നിൽക്കട്ടെ. കോർണറുള്ളതിനെ നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം പറഞ്ഞതുപോലെ എവിടെയാണോ വന്നിരിക്കുന്നത് ഇവിടെ നോക്കുക. ഇവിടെ നമ്മൾ ആദ്യം പറഞ്ഞൊരു കേസ് വന്നിട്ടുണ്ട്, നമുക്ക് താഴെയാണ് വേക്കൻ്റ് ആയിട്ടുള്ള പൊസിഷൻ വന്നിരിക്കുന്നത് അല്ലേ. ആദ്യം കേസിൽ നമ്മൾ എന്തായിരുന്നു കണ്ടത്, മുകളിലായിരുന്നു വേക്കൻ്റ് ആയിട്ടുള്ള ഒരു പൊസിഷൻ വന്നത്. ഇവിടെ താഴെയാണ് നമുക്ക് ഇനി ഓറഞ്ച് വരാനുള്ളത്. അതുകൊണ്ട് നമുക്ക് ഈ ഓറഞ്ചിനെ എവിടെയാണ് വെക്കേണ്ടത്, ലെഫ്റ്റ് സൈഡിൽ തന്നെ ഇവിടെ വെക്കണം അല്ലേ. അതിനുശേഷം നമ്മൾ ആദ്യം ചെയ്ത ഒരു സ്റ്റെപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിനെ ഒരുമിച്ച് ഇങ്ങോട്ട് ഇറക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് നോക്കാം എന്തുകൊണ്ടാണ് നമ്മൾ ഇതിനെ ഇങ്ങോട്ട് തിരിച്ച് വെക്കുന്നത്. വെക്കാനുള്ള കാരണം എന്താണ്, ഇതിൻ്റെ താഴെയാണ് ഈ ഓറഞ്ച് വരേണ്ടത്, അതുകൊണ്ടാണ് അല്ലേ. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇങ്ങോട്ട് തിരിച്ച് താഴെയായിട്ട് ലെഫ്റ്റ് സൈഡിൽ തന്നെ വെച്ചു. ഇനി നമുക്ക് ചെയ്യാം, അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് ശ്രദ്ധിച്ചു കൊടുക്കുക. ഈ രണ്ടുകൂടെ നമ്മൾ ഒരുമിച്ച് അങ്ങോട്ട് ഉയർത്തി, അതിനുശേഷം നമ്മൾ അത് കറക്കുന്നു അല്ലേ. ഒന്നുകൂടെ നമ്മൾ കറക്കണം കേട്ടോ. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒന്നുകൂടെ കറക്കിയതിന് ശേഷമേ താഴോട്ട് കൊണ്ടുവരാവുള്ളൂ. കാരണം അതിനെ നമുക്ക് സെറ്റ് ചെയ്യേണ്ടത് ഇതിന് മുകളിൽ വെച്ചാണ് സെറ്റ് ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് നോക്കാം, നമുക്ക് ഇങ്ങോട്ട് തിരിച്ചതിന് ശേഷം ഇത് കറക്കി അത് നേരെ തിരിച്ച് നമ്മൾ താഴോട്ട് കൊണ്ടുവരുന്നു. അപ്പോൾ അതൊന്ന് പ്രാക്ടീസ് ചെയ്യുക. ഇനി നമുക്ക് ഓറഞ്ച് കിടക്കുന്നത് എവിടെയാണെന്ന് നോക്കുക. നമുക്കിവിടെ ഇനി ഒരു കോർണറിൽ ഇവിടെയും വരാനുണ്ട്, ഒപ്പം തന്നെ ഇവിടുത്തെ സെൻറ്ററിൽ ഈ ഒരു സെൻട്രൽ പൊസിഷനും വരാനുണ്ട് അല്ലേ. അപ്പോൾ നമുക്ക് നോക്കാം, ഇവിടെ നമുക്കൊരു കോർണറിൽ ഓറഞ്ച് ഇവിടെ കിടപ്പുണ്ട്, കൂടാതെ നമുക്കിവിടെ സെൻറ്ററിലൂടെ ഇവിടെ കിടപ്പുണ്ട് അല്ലേ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ആദ്യം കോർണറിലുള്ളത് ഇങ്ങോട്ട് കൊണ്ടുവരാം അല്ലേ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്ന സ്റ്റെപ്പുമായിട്ട് വെച്ച് നോക്കുമ്പോൾ രണ്ട് തവണ നമുക്ക് തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരേണ്ടത് വരും അല്ലേ. നോക്കാം ആദ്യം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, ഇവിടെ നമുക്ക് എവിടെയാണ് വേക്കൻ്റ് ആയിട്ടുള്ള പൊസിഷൻ വരുന്നത് ജസ്റ്റ് ഒന്ന് കറക്കി നോക്കുക. ഇവിടെ നമുക്ക് രണ്ടെണ്ണം വന്നിരിക്കുന്നതിൽ വേക്കൻ്റ് ആയിട്ടുള്ള പൊസിഷൻ നമുക്ക് ഇതായിട്ട് വരുത്താം അല്ലേ, ഇതായിട്ട് വരുത്താം. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെയും എടുക്കാം അല്ലേ, ഏതാണ് നിങ്ങൾക്ക് എളുപ്പമെന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മുകളിൽ വരുന്നതാണ് വേക്കൻ്റ് പൊസിഷനാണ് എളുപ്പമായിട്ട് വരുന്നതെങ്കിൽ അത് മുകളിൽ തന്നെ വയ്ക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കിത് മുകളിൽ തന്നെ വെച്ചാൽ മതി അല്ലേ. താഴെയാണ് വേക്കൻ്റ് പൊസിഷൻ വരുന്നതെങ്കിൽ നമ്മളിതിനെ കറക്കി അത് ഇവിടെ കൊണ്ടുവന്ന് വയ്ക്കുമായിരുന്നു അല്ലേ. അപ്പോൾ നോക്കാം, നമുക്കിങ്ങനെ വെച്ചതിന് ശേഷം എന്താണ് ചെയ്യുക, നമുക്ക് രണ്ട് തവണ മുകളിലേക്ക് ഉയർത്തണം അല്ലേ. രണ്ട് തവണ മുകളിലേക്ക് ഉയർത്തി അവിടെ കൊണ്ടുവന്നതിന് ശേഷം നമ്മളിത് കറക്കുന്നു. ഒരു തവണയുടെ കറക്കി അതിൻ്റെ താഴെ തന്നെ വെച്ചതിന് ശേഷം നമ്മളിതിനെ താഴോട്ടൊന്ന് തിരിച്ച് വയ്ക്കുന്നു അല്ലേ. അപ്പോൾ ഒന്നുകൂടെ തിരിക്കണമെന്നില്ല, ഒന്നുകൂടെ തിരിച്ചതിന് ശേഷം വേണം തിരിച്ചുകൊണ്ട് താഴോട്ട് ഒന്ന് തിരിച്ചാലും മതി. അതിനുശേഷം എന്ത് ചെയ്യണം, ഇത് നമ്മളിത് കറക്കുന്നു അല്ലേ. അങ്ങനെ വരുമ്പോൾ നമുക്ക് പിന്നീട് ഒന്ന് മുകളിലേക്ക് ഉയർത്തി ഇതുമായിട്ട് കണക്ട് ചെയ്ത് പിന്നീട് നമ്മളതിനെ തിരിച്ച് ഇങ്ങോട്ടാണ് ഇറക്കേണ്ടത് അല്ലേ. തിരിച്ച് ഇങ്ങോട്ട് വെച്ചതിന് ശേഷം നമുക്ക് അതിനെ താഴോട്ട് രണ്ട് പീഫോട് ഒരുമിച്ച് നമുക്ക് താഴോട്ട് ഇറക്കിക്കൊണ്ടുവരാം അല്ലേ. അപ്പോൾ നമുക്കിവിടെ ഒരു സെൻറ്ററിൽ മാത്രമായിട്ടൊരു വേക്കൻ്റ് പൊസിഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ സെൻറ്ററിൽ വന്നു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് അതിനെ കോർണറിലേക്ക് കൊണ്ടുവന്നതിന് ശേഷമാണ് പിന്നീട് നമുക്കതിനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം, ഇപ്പോൾ ഇവിടെ കിടക്കുന്നത് സെൻറ്ററിലാണ് ഇവിടെ വന്ന് കിടക്കുന്നത് അല്ലേ. ഈ സെൻറ്ററിൽ വന്ന് കിടക്കുന്നതിന് നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഇതിനെ ആദ്യം ഈ ഒരു ഇല്ലാത്ത പൊസിഷൻ ഇവിടെയാണ് വേക്കൻ്റ് സെൻറ്ററിലാണ് വന്നിരിക്കുന്നത് അല്ലേ. ഇങ്ങനെ വന്നിരിക്കുന്നതിന് നമുക്ക് ഈ ടോപ്പിലെ ഇതുമായിട്ട് അതിനെ കണക്ട് ചെയ്തുകൊണ്ട് മുകളിൽ കണക്ട് ചെയ്തുകൊണ്ട് നമുക്ക് തിരിച്ചു കൊണ്ടുവരാം. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് അപ്പോൾ ഏതെങ്കിലും ഒരെണ്ണം നമുക്ക് കോർണറിലേക്ക് മാറിക്കിട്ടും. നമുക്ക് നോക്കാം, ഇപ്പോൾ ഇതിവിടെ വന്നിരിക്കുന്നു. ഇപ്പോൾ ഈ ഒരു രണ്ട് ബീഫുകൾ ഒരുമിച്ച് കറക്കി നമ്മളിതിനെ കണക്ട് ചെയ്ത് നമുക്കിതിനെ കറക്കി അതിനെ താഴോട്ട് കൊണ്ടുവരുമ്പോൾ നോക്കുക, ഇപ്പോൾ നമുക്കിനി വേക്കൻസി വന്നിരിക്കുന്നത് ഇവിടെ കോർണറിലാണല്ലേ. അപ്പോൾ ഇവിടെ കോർണറിലായിട്ട് ഒരെണ്ണം കിടപ്പുണ്ട് അല്ലേ. അപ്പോൾ ഇത് നമുക്ക് മുകളിലാണ് വേക്കൻസി വന്നിരിക്കുന്നത്, വേക്കൻ്റായിട്ട് കിടക്കുന്നത്. അതുകൊണ്ട് നമുക്കിതിനെ മുകളിൽ തന്നെ പിടിക്കണം അല്ലേ. മുകളിൽ വെച്ച് തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ വെച്ചതിന് ശേഷം സാധാരണ നമ്മൾ ചെയ്യുന്നത് പോലെ ഇത് നമ്മൾ ഒരു തവണ മുകളിലേക്ക് തിരിക്കുന്നു. അതിനുശേഷം ഇത് കറക്കി ഒന്നുകൂടെ കറക്കി അല്ലേ. ഒന്നുകൂടെ കറക്കി ഇവിടെ വന്നു കഴിയുമ്പോൾ അതിനെ താഴോട്ടിറക്കുന്നു. താഴോട്ടിറക്കിയതിന് ശേഷം ഇതിനെ നമ്മൾ ഇങ്ങോട്ട് തിരിച്ച് അതിനെ കണക്ട് ചെയ്യാൻ എളുപ്പത്തിന് ഇങ്ങോട്ട് തിരിച്ച് കണക്ട് ചെയ്യാവുന്ന രീതിയിൽ അല്ലേ, കണക്ട് ചെയ്യാവുന്ന രീതിയിൽ നമ്മളതിനെ കൊണ്ടുവരുന്നു. അങ്ങനെ കൊണ്ടുവന്നിട്ട് നോക്കുക, ഇപ്പോൾ നമ്മൾ കണക്ട് ചെയ്തു. അപ്പോൾ കണക്ട് ചെയ്തിട്ട് നമ്മളതിന് ശേഷം ഒന്നുകൂടെ കറക്കിയിട്ട് നമ്മളിങ്ങോട്ട് കൊണ്ടുവന്ന് കഴിയുമ്പോൾ ഇവിടെ ഓറഞ്ചും സെറ്റായി കഴിഞ്ഞു അല്ലേ. പിന്നെ നമുക്ക് അടുത്തത് നോക്കാം. അടുത്തത് നമുക്ക് ഇനി നമുക്ക് ഏതെങ്കിലും നമുക്കിവിടെ വൈറ്റ് ഉണ്ട്, ഇവിടെ നമുക്ക് റെഡ് ഉണ്ട്, നമുക്ക് റെഡ് തന്നെ കൊണ്ടുവന്ന് നോക്കിയാലോ. നമുക്ക് റെഡ് കൊണ്ടുവരാൻ നോക്കാം. റെഡാണ് ഇവിടെ ഫ്രണ്ടായിട്ട് വന്നിരിക്കുന്നത് അല്ലേ. അപ്പോൾ റെഡ് ഫ്രണ്ടായിട്ട് വന്നിരിക്കുമ്പോൾ ഇവിടെ നമുക്ക് വേക്കൻ്റ് ആയിട്ടുള്ള ഒരു പൊസിഷൻ വന്നിട്ടുണ്ട് അല്ലേ. അവിടെയൊക്കെ വേണമെങ്കിൽ നമുക്ക് ഈ റെഡിനെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് എന്ത് ചെയ്താൽ മതി, ഇതിന് നമുക്ക് ഈ രണ്ട് പോർഷൻസ് തിരിക്കുമ്പോൾ ഓർത്തണം, നമ്മൾ ഈ സൈഡിലുള്ളതൊന്നും പോകരുത്. അതിനുവേണ്ടി നമ്മൾ എപ്പോഴും തിരിക്കേണ്ടത് രണ്ട് പോർഷൻസ് നമ്മൾ ഒരുമിച്ച് ഇങ്ങോട്ട് ഉയർത്തുന്നു. അതിനുശേഷം ഇവിടെ നമുക്കൊന്നും റെഡ് ഇല്ലാത്തതാണല്ലേ.
ഇവിടെ നമുക്ക് റെഡ് ഫുള്ളായിട്ട് ഇവിടെ ഒരു സ്റ്റിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിനെ രണ്ടും ഒരുമിച്ച് ചേർത്തതിന് ശേഷം ഇനി നമുക്ക് എന്ത് ചെയ്താൽ മതി, ഇതിനെ തിരിച്ച് റെഡ് റൈറ്റ് സൈഡിൽ വരുന്ന പോലെ വെച്ചിട്ട് രണ്ടും കൂടെ ഒരുമിച്ച് താഴോട്ട് ഇറക്കി കഴിഞ്ഞാൽ ഇത്ര റെഡ് നമുക്ക് സോൾവ് ആയി കിട്ടി അല്ലേ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ വേറെ എവിടെയെങ്കിലും റെഡ് കിടപ്പുണ്ടോ എന്ന് നോക്കാം. ഇവിടെ ഫെൻഡറിൽ റെഡ് കിടപ്പുണ്ട്, ഓക്കെ, ഇവിടെ ഫെൻഡറിലുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ തിരിച്ച് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് ഇല്ലാത്ത ഭാഗം ഇത് നോക്കുക, ഇവിടെ നമുക്ക് രണ്ടെണ്ണം ഇല്ലാത്തതുകൊണ്ട് അല്ലേ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതിന് തിരിച്ച് ഒന്നോട്ട് ഇങ്ങോട്ട് കറക്കിയിട്ട് അതിനൊന്ന് താഴോട്ട് ഇറക്കി നോക്കാം അല്ലേ. താഴോട്ട് ഇറക്കിയപ്പോൾ അത് ഫെൻഡറിൽ വന്നു, പിന്നെ കോർണറിൽ നമുക്ക് വേറെ ഒരെണ്ണം മാർക്ക് കിട്ടി അല്ലേ. അപ്പോൾ അങ്ങനെ ആക്കിക്കൊണ്ട് അങ്ങനെ നമുക്ക് ചെയ്തെടുക്കാവുന്നതുള്ളൂ. ഇപ്പോൾ നമുക്ക് തിരിച്ച് നോക്കുക, ഇവിടെ നമുക്ക് ടോപ്പിലൊരു വേക്കൻ്റ് പൊസിഷനുണ്ട്, നമുക്കിവിടെ കോർണറിലൊരു റെഡ് കിടപ്പുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിനെ കണക്ട് ചെയ്തുകൊണ്ടല്ലോ ആദ്യം പറഞ്ഞതുപോലെ നമുക്കതിനെ ഒരു തവണ തിരിക്കുന്നു അല്ലേ. അതിനുശേഷം അതിനെ കറക്കി ഒന്നുകൂടെ കറക്കി താഴോട്ട് ഇറക്കുന്നു അല്ലേ. ആദ്യം ചെയ്ത പൊസിഷനാണ് ആ ഒരു സ്റ്റെപ്പ് തന്നെയാണ്. അതിനുശേഷം നമ്മൾ ഇതിനെ തിരിച്ച് വെച്ചതിന് ശേഷം തിരിച്ചിങ്ങോട്ട് കൊണ്ടുവന്ന് കണക്ട് ചെയ്ത് താഴോട്ട് ഇറക്കുന്നു അല്ലേ. അപ്പോൾ അതൊക്കെ ആയിട്ടുണ്ട്. ഇനിയുമുണ്ടല്ലോ, ഇനി നമുക്കിവിടെ റെഡിൽ ഒരു കോർണർ വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഇങ്ങനെ നോക്കുവാണെങ്കിൽ ഇവിടെ ഒരു വേക്കൻ്റ് പൊസിഷൻ ഉണ്ട് അല്ലേ. അതുപോലെ തന്നെ നമുക്ക് ഇതിനെ കൊണ്ടുവന്നൂടെ നോക്കുക, ഇത് മുകളിലേക്ക് തിരിക്കുന്നു. അതിനുശേഷം നമ്മൾ രണ്ട് തവണ തിരിച്ച് ഇവിടെ വന്നതിന് ശേഷം താഴോട്ട് ഇറക്കിയിട്ട് ഇതിനൊന്നുകൂടെ തിരിച്ച് ഇങ്ങോട്ട് വെച്ച് കണക്ട് ചെയ്യിക്കുന്നു അല്ലേ. ഇങ്ങോട്ട് ഇരുമ്പോൾ കണക്ട് ആയി, അതിനുശേഷം ഒന്ന് കറക്കിയിട്ട് താഴോട്ട് ഇറക്കുന്നു അല്ലേ. ഇനി നമുക്ക് ഫെൻഡറിലാണ് വന്നിരിക്കുന്നത് അല്ലേ. പിന്നെ അതുപോലെ ഫെൻഡറിൽ എവിടെയെങ്കിലും റെഡ് കിടപ്പുണ്ടാവും, ഇവിടെ ഫെൻഡറിൽ റെഡ് കിടപ്പുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ചെയ്യേണ്ടത് നമുക്കൊരു കോർണർ പീസിലേക്കാണ് കൊണ്ടുവരേണ്ടത് അല്ലേ. അതിനുവേണ്ടി നമുക്ക് ഈ സോൾവ് ചെയ്യാത്ത ഭാഗം, ഈ ഒരു ഭാഗം നമ്മൾ റൈറ്റ് സൈഡ് പിടിച്ചിട്ട് ഇതുമായിട്ട് കണക്ട് ചെയ്ത് താഴോട്ട് ഇറക്കാം അല്ലേ. ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ കണക്ട് ചെയ്ത് താഴോട്ട് ഇങ്ങനെ ഇറക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് സംഭവിച്ചു, ഇപ്പോൾ ഒരു കോർണറിലായിട്ട് നമുക്ക് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട് അല്ലേ. ഈ ഒരു കോർണറിലായിട്ട് നമുക്ക് ഒരെണ്ണം കിട്ടി. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് അതിനെയും ഇവിടെ മുകളിലാണ് വേക്കൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത് അല്ലേ. അപ്പോൾ നമുക്ക് ഇത് ടോപ്പിൽ തന്നെ ഇങ്ങനെ കറക്കി ഇങ്ങനെ പിടിച്ചതിന് ശേഷം ആദ്യം ചെയ്ത് അതേ സ്റ്റെപ്പ് അല്ലേ. നമുക്കിങ്ങനെ തിരിച്ചതിന് ശേഷം ഇങ്ങോട്ട് വയ്ക്കുക, ഒന്നുകൂടെ കറക്കുക അല്ലേ. ഒന്നുകൂടെ കറക്കി ഇവിടെ കൊണ്ടുവന്നിട്ട് താഴ്ത്തിറക്കി വയ്ക്കുക. അതിനുശേഷം ഇതിങ്ങോട്ട് വന്നിട്ട് തിരിച്ച് നമുക്കിതിനെ കണക്ട് ചെയ്യാൻ പാകത്തിനാക്കിയിട്ട് കണക്ട് ചെയ്ത് കറക്കി താഴോട്ട് ഇറക്കി വയ്ക്കുന്നു അല്ലേ. അപ്പോൾ അത് ഈസി ആയിട്ട് നമുക്ക് കുറച്ചുകൂടെയൊക്കെ ഐഡിയ വരുന്നില്ലേ. അപ്പോൾ അതുള്ളൂ, ജസ്റ്റ് നമ്മൾ നിങ്ങൾ തനിയെ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ, കുറച്ച് നേരം പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് ഫോളോ ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമുക്ക് അടുത്തത് ഏതാണ്, അടുത്ത നമുക്ക് വേണമെങ്കിൽ ഇവിടെ ബ്ലൂ നമുക്ക് ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. ആ ബ്ലൂവിൽ നമുക്കിവിടെ സെൻട്രൽ പീസ് കിടപ്പുണ്ട്, ഓക്കെ. അപ്പോൾ ബ്ലൂവിൽ ഇവിടെയാണ് സെൻട്രൽ കിടക്കുന്നത് അല്ലേ, സെൻട്രൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് കണക്ട് ചെയ്ത് ഒറ്റയായിട്ട് ഏതെങ്കിലുമൊക്കെ ഒറ്റയായിട്ട് കിടപ്പുണ്ടെങ്കിൽ അതുമായിട്ട് കണക്ട് ചെയ്ത് നമുക്ക് കൊണ്ടുവരാം കേട്ടോ. ഒറ്റയായിട്ട് കിടപ്പുണ്ടെങ്കിൽ ഇപ്പോൾ നോക്കുക, ഇവിടെ ഈ സൈഡിൽ നമുക്കിവിടെ ഒരെണ്ണമായിട്ട് കിടപ്പുണ്ട്, ഇവിടെ ഫെൻഡറുണ്ട് അല്ലേ. ഒരെണ്ണമായിട്ട് കിടക്കുകയും ഫെൻഡർ ഉണ്ടെങ്കിൽ നമുക്ക് അതിനെ കണക്ട് ചെയ്ത് ഇങ്ങനെ ഈ ഭാഗം രണ്ടുകൂടെ ഒരുമിച്ച് കയറ്റിയിട്ട് നമ്മളതിനെ കറക്കിയിട്ട് താഴോട്ട് ഇറക്കി വെച്ചാൽ മതി അല്ലേ. അപ്പോൾ അതിനെ കണക്ട് ചെയ്ത് നമ്മൾ താഴോട്ട് ഇറക്കി കഴിഞ്ഞു അല്ലേ. ഇനി നമുക്കിവിടെ കോർണറിൽ കിടപ്പുണ്ട്, കോർണറിൽ കിടപ്പുണ്ടെങ്കിൽ നമുക്ക് എന്താണ് രണ്ടെണ്ണമായിട്ട് കിടക്കുന്ന എവിടെയെങ്കിലും ഉണ്ടെങ്കിലും അല്ലേ. ഇത് നമുക്ക് ഇവിടെ കറക്കി കഴിഞ്ഞപ്പോൾ രണ്ടെണ്ണമായിട്ട് ഇവിടെ വന്നിട്ടുണ്ടല്ലേ. അപ്പോൾ ഈ കോർണറിലുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്ത അതേ സ്റ്റെപ്പ് നമുക്ക് ഇവിടെ ഫോളോ ചെയ്യാം. ഇങ്ങോട്ട് തിരിച്ച് വയ്ക്കുന്നു, ഇത് രണ്ട് തവണ കറക്കുന്നു, താഴോട്ട് ഇറക്കി വെച്ചതിന് ശേഷം ഇത് തിരിച്ച് കൊണ്ടുവന്നിട്ട് കണക്ട് ചെയ്ത് നമ്മൾ താഴോട്ട് ഇറക്കുന്നു അല്ലേ. ഇവിടെ കണക്ട് ചെയ്തു, അതിനുശേഷം താഴോട്ട് ഇറക്കുന്നു. അപ്പോൾ നമുക്കിവിടെ ബ്ലൂ ഫോൾവ് ആയിട്ടുണ്ട്. ഇനി ബ്ലൂവിൻ്റെ എവിടെയാണ് കിടക്കുന്നത്, ബ്ലൂ നമുക്ക് ഫ്രണ്ടറിൽ വന്നിട്ടുണ്ട്, കോർണറിലുണ്ട് അല്ലേ. കോർണറിലുള്ളത് നമുക്ക് വേണമെങ്കിൽ ആദ്യം ചെയ്യാം. ഓക്കെ, നമുക്കിവിടെ കോർണറിൽ ഇതിങ്ങനെ വെച്ചു. ഇപ്പോൾ നമുക്ക് ഇതിവിടെ താഴെയാണ് വന്നിരിക്കുന്നത് അല്ലേ. നമ്മൾ ഫോളോ ചെയ്യാൻ നോക്കുമ്പോൾ ഇവിടെ വേക്കൻ്റ് പൊസിഷൻ താഴെയായതുകൊണ്ട് മുകളിൽ നമ്മൾ ലെഫ്റ്റ് സൈഡിൽ ഈ കോർണറിൽ വന്നിരിക്കുന്നത് എങ്ങോട്ടാണ്, താഴോട്ട് ആദ്യം ഇറക്കി വെക്കണം അല്ലേ. താഴോട്ട് ഇറക്കി വെച്ചതിന് ശേഷം ഇനി നമുക്ക് മുകളിലോട്ട് കറക്കുക. നമ്മൾ ഒന്ന് കറക്കി ഒന്നുകൂടെ കറക്കണം, താഴോട്ട് വെച്ചാൽ രണ്ട് തവണ കറക്കണം കേട്ടോ. രണ്ട് തവണ കറക്കുമ്പോൾ അത് ഇവിടെ വരും, അതിന് ശേഷം വേണം അതിൻ്റെ താഴോട്ടിറക്കാൻ. താഴോട്ട് ഇറക്കി വെച്ചു, എന്നിട്ട് ഇതിനെ നമുക്ക് തിരിച്ച് ഇങ്ങനെ കറക്കണം കേട്ടോ. അങ്ങനെ വരുമ്പോൾ തിരിച്ച് ഇങ്ങനെ അത് എങ്ങനെയാണ് കണക്ട് ചെയ്യുക, അങ്ങനെയല്ലേ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇങ്ങനെ ഇരിക്കുന്നത് നമ്മൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതങ്ങ് ഇല്ലാണ്ടായി പോകും അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇതിങ്ങനെ വന്നിരിക്കുന്നത് നമ്മൾ ഇതുമായിട്ട് ഈ മുകളിൽ വന്നിരിക്കുന്നതായിട്ട് കണക്ട് ചെയ്യണമെങ്കിൽ അതിനെ തിരിച്ച് ഇങ്ങനെ വെക്കണം. അതിനുശേഷം നമ്മൾ ഇങ്ങോട്ട് കറക്കിയിട്ട് കണക്ട് ചെയ്തിട്ട് അതിന് താഴ്ത്തിറക്കുന്നു. ഓക്കെ, അപ്പോൾ ഇനി ഫെൻഡറിൽ ആണ് ഒരെണ്ണം ബാക്കി വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിനെ കോർണറിലേക്ക് ആദ്യം കൊണ്ടുവരണം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ഇല്ലാത്ത ഭാഗം നമ്മൾ റൈറ്റ് സൈഡ് പിടിച്ചു. ഓക്കെ, റൈറ്റ് സൈഡ് പിടിച്ചിട്ട് നമുക്ക് ഇങ്ങോട്ട് കറക്കി, അതിനുശേഷം നമ്മളതിനെ താഴ്ത്തിറക്കി വെച്ചു. അപ്പോൾ നമുക്ക് കോർണറിൽ ഒരെണ്ണം വന്നിട്ടുണ്ട്. അപ്പോൾ കോർണറിൽ വന്ന് ഇവിടെയാണ് വേക്കൻ്റ് പൊസിഷൻ, ടോപ്പിലാണ്, അതുകൊണ്ട് ഇത് ടോപ്പിൽ തന്നെ പിടിച്ചു. ഓക്കെ, അപ്പോൾ നമുക്ക് മുകളിലേക്ക് ഇറക്കി, അതിനുശേഷം ഇങ്ങോട്ട് താഴോട്ട് ഇറക്കി വെച്ചിട്ട് നമ്മൾ ആദ്യം ചെയ്ത സ്റ്റെപ്പ് തന്നെയാണ് അല്ലേ. ഒന്നുകൂടെ കറക്കിയിട്ട് താഴോട്ട് അതിനെ ഇറക്കി വെക്കുന്നു. അതിനുശേഷം ഇത് ഈ ടോപ്പിലെ ഈ രണ്ട് ഭാഗങ്ങൾ നമ്മൾ തിരിച്ചതിന് ശേഷം ഇതുമായിട്ട് കണക്ട് ചെയ്യുന്നു അല്ലേ. ഇതുകൊണ്ട് കണക്ട് ചെയ്യാൻ വേണ്ടി ഇത് രണ്ടോട് ഒരുമിച്ച് മുക്കിയതിന് ശേഷം നമ്മളത് കറക്കി താഴോട്ട് കൊണ്ടുവരുന്നു. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇത് ആ ഒരു സെൻറ്ററും സോൾവ് ആയി, നമ്മൾ ചെയ്തൊന്ന് സെൻറ്ററൊന്നും പോയിട്ടില്ല അല്ലേ. അപ്പോൾ ഇവിടെ നോക്കി, ഇനി നമുക്ക് ഇവിടെ രണ്ട് സെൻറ്റർ കൂടെ ഇനി സോൾവ് ആവാനുള്ളൂ അല്ലേ. ബാക്കി എല്ലാ സെൻറ്ററുകളും സോൾവ് ആയിട്ടുണ്ട്. നമുക്കിവിടെ യെല്ലോ സോൾവ് ആയിട്ടില്ല, ഒപ്പം തന്നെ ഓപ്പോസിറ്റ് സൈഡിൽ വൈറ്റും സോൾവ് ആയിട്ടില്ല. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് താല്പര്യമുള്ള ഇനി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു സെൻറ്റർ സോൾവ് ആക്കാം. അപ്പോൾ അങ്ങനെ സോൾവ് ആക്കുമ്പോൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് മറ്റേ സെൻറ്ററും സോൾവ് ആയിക്കൊണ്ട്
നമുക്ക് ഈ ഒരു ഫൈവ് റൂബിക്സ് ക്യൂബിൻ്റെ എല്ലാ സെൻറ്ററും സോൾവ് ആയി കിട്ടും. അപ്പോൾ നമുക്ക് നോക്കാം, നമുക്കിതിൽ ഏതെങ്കിലും ഒരെണ്ണം, നമുക്കിപ്പം യെല്ലോ എടുക്കാം. യെല്ലോ എടുത്തതിന് ശേഷം യെല്ലോയുടെ കൂടെ നമുക്ക് വൈറ്റ് ആണുള്ളത്. അപ്പോൾ ഇവിടെ കുറച്ച് വൈറ്റും ഇവിടെ വൈറ്റിൻ്റെ കൂടെ കുറേ യെല്ലോയും ഉണ്ടല്ലേ. അപ്പോൾ നമുക്കതിനെ കൊണ്ടുവരണം അല്ലേ. അപ്പോൾ നമുക്കിവിടെ നോക്കാം, ഇവിടെ ഇനി യെല്ലോ ഇവിടെ എവിടെയാണ് കിടക്കുന്നത്, സെൻറ്ററിൽ കിടപ്പുണ്ട്, ഇവിടെ യെല്ലോ സെൻറ്ററിലുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ യെല്ലോ ആയിട്ട് കണക്ട് ചെയ്ത് ഇതിനങ്ങോട്ട് തിരിച്ച് കൊണ്ടുവരാം അല്ലേ. യെല്ലോ ആയിട്ട് കണക്ട് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടി നോക്കാം. നമ്മൾ രണ്ടുവണ്ണം തിരിച്ച് അതിനെ കണക്ട് ചെയ്തു. അതിനുശേഷം നമ്മൾ കറക്കിയിട്ട് താഴോട്ട് രണ്ടുവണ്ണം തിരിച്ച് താഴോട്ട് ഇറക്കി വെച്ചു അല്ലേ. ഇനി നോക്കുക, എല്ലാം എവിടെയാണ് കിടക്കുന്നത്, എല്ലാം നമുക്കിനിയും സെൻറ്ററിൽ കിടപ്പുണ്ട്. ഒറ്റയായിട്ട് ഇവിടെ എല്ലോ കിടപ്പുണ്ട്. ഒറ്റയായിട്ട് നിൽക്കുന്ന ഒരു എല്ലോ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വന്നിരിക്കുന്ന ഈ രണ്ട് എല്ലോവായിട്ട് ഈ രണ്ടുമായിട്ട് കണക്ട് ചെയ്താൽ ഒരുമിച്ച് തന്നെ താഴോട്ട് ഇറക്കാം അല്ലേ. ഇവിടെ ഒറ്റയായിട്ട് ഇങ്ങനെ എല്ലോ ഉണ്ട്. അപ്പോൾ നമുക്ക് രണ്ടുവണ്ണം കറക്കി അതിനെ കണക്ട് ചെയ്തു. അതിനുശേഷം നമ്മൾ തിരിച്ച് വെച്ചിട്ട് രണ്ടുവണ്ണം കിടക്കി തിരിച്ചു കൊണ്ടുവന്നു അല്ലേ. ഇനി നമുക്കിവിടെ സെൻറ്ററിലാണ് വന്നിരിക്കുന്നത് അല്ലേ. സെൻറ്ററിലാണ് ഒരു യെല്ലോ കിടക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ഇവിടെ ഒരു യെല്ലോവിനെ ഇങ്ങോട്ട് തിരിച്ച് വെച്ചിട്ടാണെങ്കിലും ഒരു യെല്ലോവിനെ അങ്ങോട്ട് കണക്ട് ചെയ്ത് തിരിച്ചു കൊണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു കോർണറിലേക്ക് അതിനെ ആക്കി കിട്ടും. നമുക്ക് നോക്കാം, ഇവിടെ നമ്മൾ കണക്ട് ചെയ്തിട്ട് രണ്ടാണ് തിരിച്ച് കറക്കി. ഇപ്പോൾ നമുക്ക് എന്താണ്, ഇപ്പോൾ നമുക്ക് ഒരു കോർണറിലായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്, യെല്ലോ വന്നിട്ടുണ്ട് അല്ലേ. ഇവിടെ നമുക്ക് മുകളിലാണ് വേക്കൻ്റ് ആയിട്ടുള്ള പൊസിഷൻ വന്നിരിക്കുന്നത്. അങ്ങനെ നമുക്ക് എല്ലാം ഇവിടെ തന്നെ വയ്ക്കാം. ഓക്കെ, എല്ലാം ഇവിടെ തന്നെ വെച്ചതിന് ശേഷം നമുക്കിതിനെ കറക്കി മുകളിലൊക്കെ ഉണ്ടാകും. നമ്മൾ ആദ്യം ചെയ്ത അതേ സ്റ്റെപ്പ് തന്നെയാണ് അല്ലേ, രണ്ട് തവണ കറക്കണം, ഓപ്പോസിറ്റ് സൈഡിലാണ്. അതുകൊണ്ടേ ഉള്ളൂ നമുക്ക് ഈ ഒരു രണ്ട് പീസോടെ ഒരുമിച്ച് പിടിച്ച് നമുക്ക് മുകളിലേക്ക് കൊണ്ടുപോകുന്നു. അതിനുശേഷം നമ്മളിതിനെ കറക്കി അല്ലേ, രണ്ട് തവണ കറക്കുന്നു. രണ്ട് തവണ കറക്കിയിട്ട് നമ്മൾ ഒന്നുകൊണ്ട് തിരിച്ചു വയ്ക്കുന്നു അല്ലേ. ഇപ്പോൾ ഒന്ന് തിരിച്ചു വയ്ക്കുമ്പോൾ പ്രശ്നം, നമ്മൾ ആദ്യം പറഞ്ഞു ഒന്ന് തിരിച്ചാലും മതി എന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ ഇങ്ങനെ സോൾവ് ആയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഓർക്കുക, ഇവിടെ സെൻറ്റർ സോൾവ് ആയിട്ടാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ രണ്ട് തവണ തിരിക്കേണ്ടി വരും. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ബ്ലൂ അല്ലെങ്കിൽ ആ ബ്ലൂ പോയെന്നിരിക്കും അല്ലേ. ഇപ്പോൾ ഒരു തവണ ഇങ്ങോട്ട് ഇറക്കി വെച്ചാലും മതി എന്നുള്ളത് നിങ്ങളിവിടെ സോൾവ് ആയിട്ടില്ലെങ്കിലാണ് അത് വരിക. അപ്പം അങ്ങനെ സോൾവ് ആയത് എന്തെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഇത് രണ്ടു തവണ തന്നെ ഇറക്കി ഇങ്ങോട്ട് തിരിച്ചു വെക്കണം കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്താൽ മതി, ഇനി നമുക്കിതിനെ തിരിച്ചിങ്ങോട്ട് വെച്ചിട്ട് ഇതിന് രണ്ട് തവണ കൊണ്ടുപോയി ഇങ്ങോട്ട് മുകളിലേക്ക് കൊണ്ടുപോയി കണക്ട് ചെയ്യുന്നു അല്ലേ. അതിനുശേഷം നമ്മൾ കറക്കിയിട്ട് തിരിച്ച് താഴോട്ട് ഇറക്കുമ്പോൾ നിങ്ങൾക്കിപ്പോൾ നോക്കിയേ, ഇപ്പോൾ നമുക്ക് എല്ലാ സെൻറ്ററുകളും നമുക്ക് സോൾവ് ആയിട്ടുണ്ടല്ലേ. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് ഫൈവിൻ്റെ സെൻറ്റർ സോൾവ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ കുറച്ച് പ്രാക്ടീസ് ചെയ്താൽ മതി, വളരെ ഈസിയാണ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. നിങ്ങൾ ചെയ്തതിന് ശേഷം തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ അഭിപ്രായം അറിയിക്കണം. നിങ്ങൾ ഫിനിഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ അറിയിക്കണം. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ കൂടുതൽ ആളുകൾ ഫിനിഷ് ചെയ്ത് കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ മറ്റ് പാർട്ടുകൾ നമ്മൾ ഇടുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് ഇടുന്നതാണ്. പരമാവധി എത്രയും പെട്ടെന്ന് നിങ്ങളിത് സോൾവ് ചെയ്ത് ഈ ഒരു സെൻറ്റർ സോൾവ് ചെയ്ത് അറിയിക്കുമെങ്കിൽ തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ അടുത്ത ഭാഗങ്ങൾ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്കിനി മറ്റൊരു ഭാഗമായിട്ട് അടുത്ത ദിവസം കാണാം. താങ്ക് യു.